ഇനി ഞാൻ കൂളിയും കൂട്ടി കഴിഞ്ഞാൽ നാട്ടുകാരൊക്കെ വന്നെ തെറി പറയും. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം അല്ലേ പിന്നെ തന്നെ ഇപ്പം ഞാൻ ഈ ഉള്ള ഹോം തിയേറ്റർ സൗണ്ട് സിസ്റ്റം ഒക്കെ വിട്ട് റിവ്യൂ ചെയ്യുന്നതുകൊണ്ട് നാട്ടുകാർക്കൊക്കെ ചൊറിയാണ്. കാരണം ഹലോ ഹായ് ഗായ്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചന്മാരെ, അപ്പം കഴിഞ്ഞ നമ്മളൊരു ട്രോളി സ്പീക്കറിൻ്റെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പം ആ വീഡിയോ കണ്ടതിന് ശേഷം കുറേ പേര് നമ്മുടെ അടുത്ത് പറഞ്ഞായിരുന്നു ഇനിയും ട്രോളി സ്പീക്കേഴ്സിൻ്റെ ഒക്കെ വീഡിയോ ചെയ്യണമെന്ന്, ഇച്ചിരിയുടെ ലോ ബഡ്ജറ്റിൽ നിൽക്കുന്ന ഒരു കിഡിലൻ ട്രോളി സ്പീക്കറിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് കുറേ പേര് കമൻറ്റ് ചെയ്തായിരുന്നു. കുറേ പേര് എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഒരു കിഡിലൻ, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന ഒരു അടിപൊളി ട്രോളി സ്പീക്കറാണ് പരിചയപ്പെടുത്താൻ പോണത്. അപ്പോൾ നമ്മൾ ആ നേരത്തെ ചെയ്ത ഇൻബെക്സിൻ്റെ ട്രോളി സ്പീക്കറിൻ്റെ വീഡിയോ കണ്ട് കുറേ പേര് നമ്മൾ നല്ല നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞായിരുന്നു. അതേപോലെ എല്ലാവർക്കും ആ ട്രോളി സ്പീക്കർ ഇഷ്ടപ്പെടുകയും ചെയ്ത്. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോണത് നമ്മുടെ ജോൺ ബാരൽ, അറിയാമല്ലോ നമ്മുടെ ജോൺ ബാരൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിലെ ഒരു മെയിൻ അതിഥി പോലെ ഒരാളാണ്. അപ്പം ജോൺ ബാരലിൻ്റെ തന്നെയാണ് നമ്മൾ ഇന്നും പരിചയപ്പെടുത്താൻ പോണത്. അപ്പം സംഭവം കിഡിലോസ്കി ഐറ്റമാണ്. അപ്പം അതിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ സ്പീഡിൽ പറഞ്ഞേക്കാം, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്ത് എല്ലാ സൗണ്ട് ഭ്രാന്തന്മാരിലേക്ക് എത്തിക്കുക. അയ്യോ ഓക്കെ. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം വഴി താഴെ കൊടുത്തിട്ടുണ്ട്, അവിടെ കൂടെ കയറി വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗായ്സ്, അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗായ്സ്, ഇപ്പോൾ ഇതാണ് നമ്മുടെ ട്രോളി സ്പീക്കർ എന്ന് പറയുന്നത്. ഗായ്സ്, നമ്മുടെ ജോൺ ബാരൽ എന്ന് പറയുന്ന കമ്പനിയുടെ ട്രോളി സ്പീക്കറാണ്. അപ്പം ജോൺ ബാരലിൻ്റെ കുറേ ഹോം തിയേറ്റേഴ്സൊക്കെ നമ്മൾ റിവ്യൂ ചെയ്തായിരുന്നു. അപ്പം ജോൺ ബാരൽ എന്ന് പറയുന്ന ഒരു അടിപൊളി കമ്പനി തന്നെയാണ്. നമുക്ക് അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന ഹോം തിയേറ്റേഴ്സും സൗണ്ട് സിസ്റ്റംസും ഒക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിയാണ് ജോൺ ബാരൽ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെയാണ് നമുക്ക് ഇന്ന് റിവ്യൂ ചെയ്യാൻ കിട്ടിയിരിക്കുന്ന നമ്മുടെ ട്രോളി സ്പീക്കർ. ഇത് അൺബോക്സ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് റിവ്യൂവിന് തന്നിരിക്കുന്നത് ഇന്നത്തെ പോലെ തന്നെ നമ്മുടെ 2G ഇലക്ട്രോണിക്സ് ആണ് ഗൈസ്. അപ്പം ഈ ഒരു പ്രോഡക്റ്റ് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇത് ബൈ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും താഴെ ഡിസ്ക്രിപ്ഷനിൽ അവരുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അവരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. കൊറിയറായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരും. അപ്പോൾ നമുക്ക് ഇതിനെ ഞങ്ങൾ പയ്യെ അൺബോക്സ് ചെയ്യാം. അപ്പോൾ ബോക്സ് അൺബോക്സ് ചെയ്യുന്നതിന് മുന്നേ ഗൈസ് ഇതിൻ്റെ ആ ഒരു ഡിസൈൻ തന്നെ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. ഫുള്ള് ബ്ലാക്കിലാണ് ഈ ഒരു ബോക്സും അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ട്രോളി സ്പീക്കർ കൊടുത്തിരിക്കുന്നത്. അപ്പം പയ്യെ നമുക്കിവനെ അങ്ങ് അൺബോക്സ് ചെയ്യാം. അപ്പം ഇവനെവിടെ ഇരുന്നോട്ടെ, ഇവനെ നമുക്ക് പയ്യെ എടുക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് ഗായ്സ് ഇതിൻ്റെ കൂടെ നമുക്കൊരു മൈക്ക് കിട്ടുന്നുണ്ട്. ബ്ലൂടൂത്ത് അല്ല, വയേർഡ് ആയിട്ടുള്ള മൈക്കാണ് ഇതിനൂടെ കിട്ടുന്നത്. ഈ ഒരു കുഞ്ഞൻ ട്രോളി സ്പീക്കറിനൂടെ മൈക്ക് കൂടെ കിട്ടുക എന്ന് പറഞ്ഞാൽ എന്താല്ലേ. ഞാനിത് സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ചേരം ഉപയോഗിച്ച് നോക്കിയതിന് ശേഷമാണ് ശരിക്കും റിവ്യൂ എടുക്കുന്നത്. സംഭവം നല്ല ക്വാളിറ്റി ഉള്ള സൗണ്ടാണ് നമുക്ക് ഈ മൈക്കിൻ്റെ അകത്ത് നിന്ന് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് മൈക്ക് ഒന്ന് ജസ്റ്റ് ഇവനെ ഞാനൊന്ന് കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് നമ്മുടെ ജോൺ ബാരലിൻ്റെ ട്രോളി സ്പീക്കറിനോട് കിട്ടുന്ന മൈക്ക് എന്ന് പറയുന്നത്. വയേർഡ് ആണ് കേട്ടോ, ബ്ലൂടൂത്ത് അല്ല. അതെനിക്കൊരു ചെറിയൊരു പോരായ്മയായിട്ട് തോന്നി. പക്ഷേ വയേർഡ് ആണെങ്കിൽ പോലും നമ്മൾ ഇതും കൊണ്ട് എന്തായാലും ദൂരത്തേക്കൊന്നും പോകാൻ പറ്റില്ല. ബ്ലൂടൂത്ത് ആണെങ്കിൽ പോലും നമുക്ക് ദൂരത്തേക്കൊന്നും പോകാൻ പറ്റില്ല, കണക്ഷൻ വിട്ടു. അപ്പം എന്തായാലും വയേർഡ് ആണെങ്കിലും കുഴപ്പമില്ല. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഏകദേശം ഒരു 1.5-2 മീറ്റർ അടുത്തുള്ള ലെങ്ത് കിട്ടുന്ന ഒരു കോഡ് കൂടാണ് നമ്മുടെ ഈ ഒരു മൈക്കിനോട് കിട്ടിയിരിക്കുന്നത്. അപ്പം മൈക്ക് നമുക്കിവിടെ വെച്ചേക്കാം. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമുക്കിത് ഒരു വാറണ്ടി പേപ്പറോടെ കിട്ടുന്നുണ്ട് ഗൈസ്. 1 ഇയർ വാറണ്ടി നമുക്ക് ഈ ഒരു ട്രോളി സ്പീക്കറിനോട് കിട്ടുന്നുണ്ട്. അതിൻ്റെ വാറണ്ടി പേപ്പറൊക്കെയാണ്. പിന്നെ അതിൻ്റെ കൂടെ നമുക്കൊരു കുഞ്ഞൊരു റിമോട്ട് കൂടെ കിട്ടുന്നുണ്ട്. ഓക്കെ, പിന്നെ നമുക്കൊരു ചാർജറാണ് ഇതിനോട് കിട്ടുന്നത്. ഇതാണ് ചാർജർ. 5 വോൾട്ട് 2 ആംപിയറിൻ്റെ ഒരു കുഞ്ഞൻ ചാർജർ കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് ഇതിനോട് ബോക്സിൽ കിട്ടുന്നത്. അടുത്ത് നമുക്ക് നൈസായിട്ട് ഇവനെ ഒന്ന് പുറത്തെടുക്കാം. ഗൈസ്, ഇതാണ് നമ്മുടെ കുഞ്ഞൻ ട്രോളി സ്പീക്കർ. സംഭവം നോക്കിയേ ഗൈസ്, എന്നാ ക്യൂട്ടാന്ന് നോക്കിയാൽ നമുക്ക് ഒരു കയ്യിൽ വരെ പിടിച്ചെടുക്കാം. അധികം വെയിറ്റും ഇല്ല, അടിപൊളി ഐറ്റമാണ്. അപ്പം ഇതെന്ന് പറയുന്ന ഗൈസ് നമുക്ക് ചാർജ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രോളി സ്പീക്കറാണ്. ഏകദേശം ഒരു 3 മുതൽ 4 മണിക്കൂർ വരെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും ഒറ്റ ചാർജിങ്ങിൽ. 5 വോൾട്ട് 2 ആംപിയറിൻ്റെ ചാർജറാണ് നമുക്ക് ഇതിലൂടെ കിട്ടുന്നത്. അതേപോലെ തന്നെ നമുക്ക് കറണ്ട് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ചാർജർ കണക്ട് ചെയ്തിട്ടുണ്ട് നമുക്ക് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് അല്ലാതെ ചാർജ് ചെയ്തും നമുക്ക് ഈ ഒരു സംഭവം യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരു ചെറിയൊരു 8 ഇഞ്ചിൻ്റെ ഒരു സ്പീക്കറാണ്. നമുക്ക് വോക്കൽ സ്പീക്കറാണ് പ്രധാനമായിട്ട് ഈ ട്രോളി സ്പീക്കറിലൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പാട്ട് പാടുമ്പോഴൊക്കെ ആ ഒരു ഫീല് വരണമെങ്കിൽ വോക്കൽ സ്പീക്കറാണ് ഇതിനോട് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു അത്യാവശ്യം നല്ലൊരു ബാസും കൂടെ ഇതിൻ്റെ അടുത്ത് കിട്ടും. പിന്നെ മേളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഇവിടെ ആയിട്ട് ഒരു കുഞ്ഞനൊരു ട്യൂട്ടർ കാണാൻ പറ്റും. കുഞ്ഞനെന്ന് പറയാൻ പറ്റത്തില്ല, അവൻ്റെ ആ ഒരു ഡിസൈൻ കാണുമ്പോൾ നമുക്ക് വലുതായിട്ട് തോന്നും. പക്ഷേ ഒരു കുഞ്ഞനൊരു ട്യൂട്ടറാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഫുൾ ബോഡി എന്ന് പറയുന്ന ഗൈസ് ഫുൾ ഫൈബറിലാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ ഫൈബർ ബോഡിയാണ് ചെയ്യുക. കാരണം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകണമെങ്കിൽ ഹാൻഡി ആണെങ്കിൽ വെയിറ്റ്ലെസ് ആയിരിക്കണം അല്ലേ. അപ്പോൾ നമ്മൾ ട്രിപ്പൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ ചെറിയൊരു കാറിലാണ് പോകണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഇപ്പം പുറത്ത് വെച്ച് നമുക്ക് എവിടെയെങ്കിലും ചെറിയൊരു പരിപാടി, ഒരു ക്യാമ്പ് ഫയറിൽ ഒരു പാട്ട് പാടാം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഫാമിലി ഗെറ്റ് ടുഗദറിലൊക്കെ, ഈ ഒരു കൊറോണ സമയത്തല്ല, ഞാൻ അല്ലാത്ത കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള പരിപാടികളൊക്കെ പോകണം നമുക്കൊരു കുഞ്ഞനായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് നമ്മുടെ ഒരു കുഞ്ഞൻ
ട്രോളി സ്പീക്കർ. അപ്പോൾ ഇവൻ്റെ എന്തായാലും വർക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇവൻ കുഞ്ഞനാണോ വലിയവനാണോ എന്ന് മനസ്സിലാവും. അമ്മാതിരി ഒരു വർക്കാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കിലെ കൺട്രോൾ സെക്ഷൻസ് ഒക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം ഗൈസ്. ഇതാണ് ഇതിൻ്റെ നമ്മുടെ ട്രോളി സ്പീക്കറിൻ്റെ കൺട്രോൾ സെക്ഷൻസ് എന്ന് പറയുന്നത്. ബാക്കിലേക്ക് നോക്കുമ്പം നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടുന്നതെന്ന് പറയുന്നത് നമ്മുടെ 5 വോൾട്ടിൻ്റെ ആ ഒരു ഇൻപുട്ടാണ്, ചാർജിങ് പോർട്ടാണ് നമുക്ക് കിട്ടുന്നത്. 5 വോൾട്ട് 2 ആംപിയറിൻ്റെ ഒരു ചാർജിങ് പോർട്ടാണ്. അപ്പം ഇത് ചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു റെഡ് ഇൻഡിക്കേഷൻ നമുക്ക് ഈ ഒരു ചാർജിങ് പോർട്ടിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിപ്പം ചാർജ് കയറുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയാണ്. അത് ഫുള്ളായി കഴിയുമ്പം ഗ്രീനായി മാറും. പിന്നെ നമുക്ക് തൊട്ട് താഴത്തെ ഒരു മൈക്കിൻ്റെ ഒരു സ്ലോട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിൽ മൈക്ക് കണക്ടിവിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ആ മൈക്ക് പ്ലഗ് ഇൻ ചെയ്യാനുള്ള സ്ലോട്ടാണ് കൊടുത്തിരിക്കുന്നത്. താഴത്തേക്ക് വരുമ്പം ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ചും വോളിയം കൂട്ടാനും കുറയ്ക്കാനുമുള്ള ഒരു ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. ബട്ടണല്ല, നമുക്കൊരു നോബാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെയാണ് നമുക്ക് ഓണും ഓഫും ചെയ്യാൻ പറ്റുന്നത്. പിന്നെ താഴത്തേക്ക് അതിൻ്റെ തൊട്ട് താഴെ തന്നെ നമുക്കൊരു ഓക്സ് കേബിൾ, അതായത് നമ്മുടെ ഓക്സ് ഇൻപുട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിൽ തന്നെയാണ് താഴത്തേക്കാണ് ഒരു നീളത്തിൽ ടൈപ്പിലാണ് നമുക്കൊരു കുഞ്ഞ് ഡിസ്പ്ലേ അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴത്തേക്ക് കുറച്ച് സ്വിച്ചുകളാണ് കൊടുത്തിരിക്കുന്നത്. മോഡ്, പ്രീവിയസ്, അതേപോലെ തന്നെ പോസും പ്ലേയും, പിന്നെ നമുക്ക് ഇടുന്ന നെക്സ്റ്റ് സോങ്, അങ്ങനെയുള്ള കുറച്ച് സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് താഴത്തെ നമുക്കൊരു മെമ്മറി കാർഡും അതേപോലെ തന്നെ പെൻ ഡ്രൈവും കുത്താനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴത്തേക്കുള്ള 2 ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് മൈക്ക് കണക്ടിവിറ്റിയുടെയാണ്. നമുക്ക് മൈക്കിൻ്റെ വോളിയം കൂട്ടാനും മൈക്കിൻ്റെ എക്കോ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ് നമുക്ക് ഈ താഴത്തേക്ക് വരുന്നത്. അപ്പം ഇത്രയാണ് നമ്മുടെ ഈ ഒരു ട്രോളി സ്പീക്കറിൻ്റെ ബാക്കിലത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ ഈ ഒരു 8 ഇഞ്ചിൻ്റെ ഒരു വോക്കൽ സ്പീക്കറിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്കൊരു LED ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ റിവ്യൂ ചെയ്ത ട്രോളി സ്പീക്കറിൽ ആ ഒരു സെയിം ഫെസിലിറ്റി ഉണ്ടായിരുന്നു, ഇതിലും കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല രാത്രിയൊക്കെ കൊണ്ട് വെക്കുവാണെങ്കിൽ നല്ലൊരു എഫക്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ ഈ ഒരു ട്രോളി സ്പീക്കറിനെ കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ. പിന്നെ മേളിലേക്ക് നമുക്ക് ഇതേപോലെ പിടിക്കാനുള്ള ഒരു പിടി കൂടെ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എവിടെയെങ്കിലും കൊണ്ടുപോകാൻ നേരം നല്ല ഹാൻഡി ആയിരിക്കും ഗൈസ്. അപ്പം ഇത്രയാണ് നമ്മുടെ ട്രോളി സ്പീക്കറിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഇവൻ്റെ വർക്കിലേക്ക് കിടക്കാം. അതിപ്പോൾ നമുക്ക് നേരെ പിന്നെ ഒന്ന് ഓൺ ആക്കാം ഗൈസ്. ഓൺ ആക്കാൻ നേരം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഇവിടെ ജസ്റ്റ് ഒരു നോബ് കൊടുത്തിട്ടുണ്ട്. ആ നോബ് ജസ്റ്റ് ഒന്ന് തിരിച്ചാൽ മതി, അപ്പം ഓൺ ആകും. കണ്ടില്ലേ ഗൈസ്? അപ്പോൾ ഫ്രണ്ടിലായിട്ടൊരു ലൈറ്റ്, ഓക്കെ, ബ്ലൂടൂത്ത് മോഡാണ്, ബ്ലൂടൂത്തിലാണ് ഇട്ടിരിക്കുന്നത്. ഫ്രണ്ടിലായിട്ട് ഇവിടെയായിട്ട് നമുക്കൊരു LED ബൾബ്, ഒരു കുഞ്ഞൊരു LED ബൾബ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നൈറ്റൊക്കെ ആകുമ്പോൾ നല്ല രസമായിരിക്കും. അപ്പോൾ ഞാൻ നിങ്ങൾ ജസ്റ്റ് ഇതിൻ്റെ നൈറ്റ് വ്യൂ എന്തായാലും ഒന്ന് വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എന്തായാലും ഇവനെ ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ ഗൈസ് നമ്മൾ നമ്മുടെ ഫോണിലേക്ക് ബ്ലൂടൂത്തിലേക്ക് വഴി കണക്ട് ചെയ്തിരിക്കുകയാണ് നമ്മുടെ കുഞ്ഞൻ ട്രോളി സ്പീക്കറിനെ. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ഇവനിലൊരു പാട്ട് ഇട്ടിട്ട് ഇവൻ്റെ ആ ഒരു വർക്ക് എത്രത്തോളം ഉണ്ടെന്നൊന്ന് നോക്കാം. അപ്പം എക്സൈറ്റഡ് അല്ലേ? ഞാനും എക്സൈറ്റഡാണ്. അപ്പോൾ നമുക്ക് പ്ലേ ചെയ്തേക്കാം. പൊന്നു ഗായ്സ്, ഒന്ന് ഓർത്ത് നോക്കി ഗായ്സ്, ഇത്രയും ചെറിയ ഒരു ഇത്രയുള്ളൊരു കുഞ്ഞൻ ട്രോളി സ്പീക്കറിൻ്റെ അകത്ത് നമുക്ക് ഇമാതിരി ഒരു വർക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇവൻ്റെ ആ ഒരു റേഞ്ച് മനസ്സിലാക്കി നോക്കിയാൽ നിങ്ങൾ. ശരിക്കും ട്രോളി സ്പീക്കർ എന്ന് പറയുമ്പോൾ ശരിക്കും നമുക്ക് നല്ലൊരു ഔട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇടിയേക്കാൾ കൂടുതൽ നമുക്ക് ആ ഒരു ഔട്ട്, ആ ഒരു വോക്കലിൻ്റെ ഔട്ടാണ് നമുക്ക് കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കി എന്തുമാത്രം വർക്കാണ് നമുക്ക് അതിനകത്ത് കിട്ടിയത്. ഞാൻ ജസ്റ്റ് ഒരു പോർഷൻ ഇട്ട് കേൾപ്പിച്ചു, 800 കേൾപ്പിച്ചു തരാം. ഗൈസ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഞാനിപ്പോൾ വോളിയം കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഞാൻ വോളിയം കൂട്ടിക്കഴിഞ്ഞാൽ നാട്ടുകാരൊക്കെ വന്നതിനെ തെറി പറയും. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം പിന്നെ തന്നെ ഇപ്പം ഞാൻ ഈ ഉള്ള ഹോം തിയേറ്റർ സൗണ്ട് സിസ്റ്റം ഒക്കെ വിട്ട് റിവ്യൂ ചെയ്യുന്നതുകൊണ്ട് നാട്ടുകാർക്കൊക്കെ ചൊറിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഒരു ഇടിവാണ് നമ്മുടെ റൂമിൻ്റെ അകത്ത് പുറത്തേക്ക് ചെല്ലുന്നത്. ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പം അവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഇതിൻ്റെ വർക്ക് എങ്ങനെയുണ്ടെന്ന് ഇപ്പം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക താഴെ, എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന്. എന്നാലേ അതിലൂടെ എനിക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഇനിയും ഇതേപോലുള്ള ഐറ്റംസ് നമ്മുടെ ചാനലിൽ കൊണ്ടുവരേണ്ടതാണ്. ഇപ്പം തന്നെ കമൻറ്റ് ചെയ്തു, എന്നാലേ എനിക്ക് മനസ്സിലാവത്തുള്ളൂ എത്രത്തോളം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെന്ന്. ഗൈസ്, ഈ ഒരു ജോൺ ബാരലിൻ്റെ ഈ ഒരു ട്രോളി സ്പീക്കർ എന്ന് പറയുന്നത് 100% നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും, അതേപോലെ തന്നെ ഉപകാരപ്പെടും എന്ന് ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. കാരണം ഞാൻ അതിൻ്റെ ഔട്ടാണ് ഇപ്പോൾ ഈ നമ്മുടെ ജോൺ ബാരലിൻ്റെ ഈ ഒരു കുഞ്ഞൻ ചേർക്കാൻ നമുക്ക് തന്നത്. ഗൈസ്, നിങ്ങൾക്ക് ആ ഒരു ജസ്റ്റ് ആ ഒരു വർക്ക് കേട്ടപ്പോൾ തന്നെ മനസ്സിലാക്കി കാണും എത്രത്തോളം മാസാണ് നമ്മുടെ ജോൺ ബാരലിൻ്റെ ഈ ഒരു കുഞ്ഞനെന്ന് അല്ലേ ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് പാട്ട് കേട്ടു. അടുത്തായിട്ട് നമുക്ക് ഇവനെ ഇതിൽ നിന്ന് കണക്ട് ചെയ്തിട്ട് ഈ ഒരു മൈക്കിനെ ഇത് കണക്ട് ചെയ്ത് ഇതിൻ്റെ വർക്ക് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇതിനൊന്ന് കണക്ട് ചെയ്യട്ടെ. കണക്ഷനൊക്കെ സിമ്പിളാണ് കേട്ടോ. ജസ്റ്റ് ബാക്കിലോട്ടൊന്ന് പ്ലഗ് ഇൻ ചെയ്താൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ മൈക്ക് കണക്ഷൻ അങ്ങനെ ആയിരിക്കുകയാണ്. പിന്നെ അതൊരു ജസ്റ്റ് ഒരു ഓൺ ഓഫ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഓൺ ആക്കുക. ഹലോ
ഹലോ ഹലോ കേട്ടില്ലേ? അപ്പം ഇതാണ് നമ്മുടെ മൈക്കിൻ്റെ ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഗൈസ്. ഇതിൻ്റെ ബാക്കിലായിട്ട് എക്കോ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമുക്ക് ഇപ്പം ഹലോ ഹലോ ഞാൻ പറഞ്ഞു കഴിഞ്ഞും റിട്ടേൺ അടിക്കുന്നില്ല, അതാണ് എക്കോ എന്ന് പറയുന്നത്. ജസ്റ്റ് നമുക്ക് കുറച്ചിടാം. ഹലോ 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 കണ്ടില്ലേ? ഇതിപ്പോൾ ഞാൻ സംസാരിക്കുന്നത് അതേപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാണ്. മറ്റേ എക്കോ കൂട്ടാൻ നേരം ഹലോ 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 കണ്ടില്ലേ? ഞാൻ പറഞ്ഞു കഴിഞ്ഞു അവിടെ നിന്ന് ഇങ്ങോട്ട് അടിച്ചോണ്ടിരിക്കുക ഔട്ട്. കണ്ടില്ലേ? അതാണ് എക്കോ എന്ന് പറയുന്നത്. അപ്പം ആ ഒരു ഫെസിലിറ്റി ഇതെന്ന് പറയുന്നത്, എക്കോ എന്ന് പറയുന്നത് നമുക്ക് ഈ പാട്ട് പാടുന്നവർക്കൊക്കെ ഒരുപാട് ആവശ്യമായിട്ടുള്ള സംഭവമാണ്. അത് വീടുകളിലൊക്കെ ഈ കരോക്കെ ഒക്കെ ഇട്ട് പാട്ട് പാടുന്നവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ ഒരു കുഞ്ഞൻ ട്രോളി സ്പീക്കർ. അപ്പം 100% ഉപകാരപ്പെടുന്ന ഒരു ഐറ്റം ആയതുകൊണ്ടാണ് ഇത് ഞാൻ നിങ്ങളിലേക്ക് കൂടെ എത്തിക്കണമെന്ന് ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയും ചെയ്തത്. ഓക്കെ ഗൈസ്, അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ വീഡിയോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അതിലുപരി ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഇങ്ങനെയുള്ള അടിപൊളി വീഡിയോകൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യും. അപ്പം അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കണമെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാ സൗണ്ട് ഭ്രാന്തന്മാരിലേക്കും എത്തിക്കുക. അപ്പം ഇനിയും നല്ലൊരു കിഡിലോസ്കി വീഡിയോ ഞാൻ എത്തുന്നതായിരിക്കും. അതുവരേക്കും ഇറ്റ്സ് മീ ഗോവിന്ദ് signing out.